ജീവിക്കാമല്ലോ. ലോഹി സാറിന് ഇവിടെ 16 വർഷമാവാറില്ല. ഇപ്പോഴും ലോഹി സാറിന്റെ എന്തെങ്കിലും ഒരു ഉപദേശം ഇപ്പോഴും മനസ്സിൽ ഒരു ധൈര്യം പോലെ ലോഹി സാർ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, ഒരുപക്ഷെ ഞാൻ അടയാളപ്പെടുത്തുന്നത് എൻ്റെ മരണശേഷമായിരിക്കുന്നു. വായിക്കപ്പെടാതെ പോയ, പറയപ്പെടാതെ പോയൊരു സംവിധാനമാണ് ലോഹി സാർ. ലോഹി സാറിന് പകരം വെക്കാൻ പറ്റുന്ന ഒരാൾ പോലും നിലവിലില്ല. അദ്ദേഹത്തിൻ്റെ നിഴല് പറ്റി ജീവിച്ച ഒരുപാട് സംവിധായകരുണ്ട്, അവരുടെ പ്രഭാവവും കെട്ടിരിക്കുകയാണ്. അപ്പം ഹീറോ ലോഹി സാർ തന്നെയാണ്. അപ്പം അദ്ദേഹം എന്നെ ഇപ്പോഴത്തെ ആൾക്കാർ ചെയ്യുന്ന പോലെ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ ഒരു സിനിമയ്ക്കും വേണ്ടി ലോഹി സാർ നടന്നിട്ടില്ല. നമുക്കൊക്കെ അറിയാം അല്ലേ? അദ്ദേഹം എഴുതി അദ്ദേഹത്തിൻ്റെ സിനിമ നമുക്ക് തന്നിട്ട് പറയാണ്, നിങ്ങൾ തീരുമാനിക്കുക സിനിമ എന്താണെന്ന്. ലാൽ സാറും മമ്മൂട്ടി സാറും ഒക്കെ ഇന്ന് ആ താരപ്രഭയിൽ നിൽക്കുന്നതിൻ്റെ വേരുകൾ ഉറപ്പിച്ചത് ലോഹി സാറിനെ പോലെ എഴുത്തുകാർ തന്നെയാണ്. ഇന്ന് പല താരങ്ങളും കുമ്പിള പോലെ വന്നിട്ട് ഇല്ലാതായി പോകുന്നതും കരുത്തുള്ള എഴുത്തില്ലാതായിട്ടാണ്. ശരിയല്ലേ? ഇവിടെ ലോഹി സാർ എപ്പോഴും എൻ്റെ മനസ്സിൽ ഗുരു മാത്രമല്ല, എനിക്ക് ജീവൻ തന്ന ഒരു വലിയൊരു വ്യക്തിത്വമാണ്. ആദ്യ സിനിമയിൽ ഒരു വലിയൊരു കഥാപാത്രത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു നടൻ ആ വർഷം എന്നെ ഒഴിഞ്ഞു പോയത്. പക്ഷെ ആ വർഷം അവാർഡ് നേടിയത് അദ്ദേഹത്തോട് മത്സരിച്ച ഞാൻ കൊണ്ട് നടൻ തന്നെയാണ്, അല്ലേ? സുദേവ്. അദ്ദേഹത്തോടൊപ്പം മത്സരിച്ച ആ നടൻ ആ സിനിമയിൽ നിന്ന് ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ? നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത്. കാലം എന്ത് ചെയ്യുന്നു നമ്മൾ അനുസരിക്കും. നമ്മളൊക്കെ ടൂൾസ് മാത്രമാണ്. ഈ സംവിധാനം ചെയ്യാൻ നടന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഇപ്പൊ എല്ലാ സംവിധായകരും സംവിധാനം ചെയ്യാൻ പറ്റാതെ ആവാം അഭിനയത്തിലോട്ട് തിരിയുന്ന സമയമാണ്. അപ്പൊ എപ്പോഴെങ്കിലും അതുപോലെ ഒരു ഓപ്പണിംഗ് ആണ് ലോഹി സാറിന്റെ നിവേദനത്തിലൂടെ കിട്ടിയത്. അപ്പൊ ഇനിയിപ്പോ ഞാൻ പൂർണ്ണമായിട്ടും അഭിനയത്തിൽ പോകാൻ എപ്പോഴെങ്കിലും കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പൊ 19 വയസ്സായി. ഇനി എന്റെ അവസാന ശ്വാസം വരെ എന്തെങ്കിലും ലോകം അറിയുന്ന ഒരു സിനിമ ചെയ്യുന്ന ഒരു പ്രതീക്ഷയോടെ ജീവിക്കാം. നടന്നില്ലെങ്കിൽ അന്ന് മരിച്ചു വീഴാറില്ല. അരങ്ങിൽ അരങ്ങൊഴിയുന്ന മനുഷ്യരെ പോലെ ഞാനും ഇല്ലാതായി പോകട്ടെ.